ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ഗ്രീൻ ലൈഫ്. ശ്വാസകോശത്തിൻ്റെയും ശ്വാസനാളത്തിൻ്റെയും സുഗമമായ പ്രവർത്തനത്തിന് ശ്വാസകോശത്തിലോ ശ്വാസനാളത്തിലോ തടസ്സമില്ലാതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ ശ്വാസകോശത്തിൽ തടസ്സമുണ്ടാകുന്ന ഒരു വസ്തുവാണ് കഫം. എന്നാൽ കഫമുണ്ടാകുന്നത് സ്വയം ചെയ്യുന്ന ഒരു പ്രതിരോധമാണ്. പുറത്തുനിന്ന് പൊടിപ്പടലങ്ങളോ ധാന്യത്തിൻ്റെ പൊടികളോ ശരീരത്തിന് ബാധിക്കുന്ന മറ്റ് എന്തും അണുക്കളോ ശരീരത്തിൽ പ്രവേശിച്ചാൽ അതിനെ കഫം തടഞ്ഞു നിർത്തുകയും ചുമയിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്നു. ചുമയിലൂടെ കഫം പുറത്തു പോകുന്നത് ചുമക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദവ്യതിയാനമാണ് കഫക്കെട്ടിനെ മനസ്സിലാക്കുന്നത്. ശ്വാസം പൊട്ട്, നെഞ്ചിലും മറ്റോ വേദന, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. സാധാരണ കഫക്കെട്ട് വന്നാൽ ആശുപത്രിയിലേക്ക് അഭയം പ്രാപിക്കുക എന്നാണ് ഒരു രീതി. എന്നാൽ ഇതിനെ പരിപൂർണമായി മാറ്റുന്ന ഒറ്റമൂലിക ഇതാ: നാരങ്ങ ഒരെണ്ണം, തേൻ 1 ടേബിൾ സ്പൂൺ, ചൂടുവെള്ളം 1/2 ഗ്ലാസ്. ഒന്നുകൂടി: നാരങ്ങ ഒരെണ്ണം, തേൻ 1 ടേബിൾ സ്പൂൺ, ചൂടുവെള്ളം 1/2 ഗ്ലാസ്. 1 ടീസ്പൂൺ നാരങ്ങ നീരിൽ തേൻ 1 ടേബിൾ സ്പൂൺ ചേർക്കുക. 2 കൂടി മിക്സ് ചെയ്ത് ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി 7 ദിവസം കഴിച്ചാൽ ഉള്ളിലുള്ള കഫം പൂർണ്ണമായും പോകുന്നതായിരിക്കും. അടുത്തതായിട്ട് തുളസിയില നന്നായി തിളപ്പിച്ച് ആവി പിടിക്കുക. കഫം പുറത്തു പോകാൻ നല്ലൊരു മാർഗ്ഗമാണിത്. അതുപോലെ തന്നെ 5-6 ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ തേൻ, 2 കപ്പ് വെള്ളം എന്നിവയാണ് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ. വെള്ളം ചൂടാക്കി അതിൽ ഇഞ്ചിയിട്ട് കുരുമുളക് തിളപ്പിച്ച് പരമാവധി വറ്റിക്കുക. വറ്റിച്ചതിനെ തേൻ ചേർത്ത് കഴിക്കുക. ഇതും കഫം പോകാനുള്ള എളുപ്പമാർഗ്ഗമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ അറിവുകൾ പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.